ഇത് റെഡ് പാട്രിച്ച് ബ്രഹ്മ പൂവനാണ്. നമ്മുടെ ഒരു ഇമ്പോർട്ട് ലൈനേജിലുള്ള ഒരു പൂവനാണ്. നമ്മുടെ പാലക്കാടൻ പൂവനായിട്ട് ഒരു ഫൈറ്റാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. പ്രതീക്ഷിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ച് പാലക്കാടൻ പൂവൻ അവനെ ഓടിച്ചിട്ട് കുത്തുന്നതാണ്. പക്ഷേ പുള്ളി വിചാരിച്ച പോലെയല്ല. പുള്ളി ഇയാൾ ഇച്ചിരി ഉഷാറാണ്. പാലക്കാടിനൊക്കെ ഓടിച്ചു അവൻ. ഇത് റെഡ് പാട്രിച്ച് നല്ല ക്വാളിറ്റി ഉള്ളൊരു പാട്രിച്ച് റൂസ്റ്റർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. വേണ്ട നിൽക്ക് നിൽക്കാം. നിൽക്കടാ കുറച്ച്. ഓ